മാർച്ചോ, ഇനി ഒരു തവണ കൂടെ ഞാൻ നിങ്ങൾക്ക് പെങ്ങളാണെന്ന് പറഞ്ഞ കൊല്ലും ഞാൻ തന്നെ. ഇത്രയും നാളെ ഞാൻ കാട്ടിക്കൂട്ടിയതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊരു പെങ്ങളെ ചെയ്യുന്ന പോലാണോ തോന്നിയേ? ഞാനും ജാനുവിനെ പോലെ അത്ര. ഓരോ വട്ടം ഇത് കേൾക്കുമ്പോ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ചിരിച്ചു നിൽക്കുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വായന അത് കേൾക്കുമ്പോ നല്ല ദേഷ്യം വരും, കരയാൻ തോന്നും. എന്തൊക്കെ ചെയ്ത് ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി, ഒരിക്കൽ പോലും നിങ്ങൾക്ക് എന്തിനാ മനസ്സിലായില്ലേ? എനിക്ക് മടുത്തു, ഇനി വയ്യ ഓരോ കോപ്രായം കാട്ടിക്കൂട്ടാൻ. എനിക്ക് ഇയാളെ ഇഷ്ട. ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്തേലും ഒന്ന് പറ. നിനക്ക് നാളെ ക്ലാസ് ഇല്ലേ? ഇതാണോ നിങ്ങൾക്ക് പറയാനുള്ളത്? നിനക്ക് നാളെ ക്ലാസ് ഇല്ലേ? ഉണ്ട്. എനിക്ക് പോയി ഫുഡ് കഴിച്ച് നേരത്തെ കിടന്നു. അനന്തേട്ടാ അർച്ചപ്പോ ഏട്ടാ, ഞാൻ ഇറങ്ങോ? അവിടെ വരുന്നില്ലേ? ഇല്ലാണ്, ഞാൻ പോട്ടെ, ലേറ്റായി. ആ ശരി. അയ്യോ അനന്തേട്ടാ. എന്താ? ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ആർച്ച നടക്കില്ല. എന്തുകൊണ്ട്? എനിക്ക് നിന്നെ അങ്ങനെ ഒന്നും കാണാൻ കഴിയില്ല. അതെന്താ ആർച്ച? നീ എന്റെ എത്ര ഇളയതാ, നിനക്ക് ആ ബോധമൊന്നുമില്ലേ? എനിക്കതൊരു പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പ്രശ്നമാണ്. ഞാൻ നിന്നെ എന്റെ അനിയത്തിയായ കണ്ടെ തുടങ്ങി. ഇനി അങ്ങോട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കും. എന്നിട്ടാണോ അന്ന് എന്നോട് താലിമാല പണികഴിപ്പിച്ച് ചേർക്കാൻ ചോദിച്ചേ? ഓ, അപ്പൊ അത് കേട്ടിട്ടാണോ? ഞാനത് കാര്യമായിട്ട് പറഞ്ഞതാണെന്നാണോ നിന്റെ വിചാരം? അത് കേട്ടിട്ടൊന്നല്ല, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ മുമ്പ് തുടങ്ങിയതാ. എന്ത് കുന്താണേലും ശരി, ഈ പ്രേമമാണ് മണ്ണാങ്കട്ടിയാണ് എന്ന് പറഞ്ഞ എന്റെ പുറകെ നടക്കരുത്. നടക്കും, നോക്കിക്കോ. താൻ തിരിച്ച് യു കെക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കൊണ്ട് എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറയിപ്പിച്ചിരിക്കും. കാണാം. കാണാനൊന്നുമില്ല, ജാനുവിന്റെ അപ്പോട്ടന്റെയും കൂടെ നമ്മുടെ കെട്ടും നടക്കും. നോക്കിയിരിക്കത്തെ ഉള്ളൂ, നമുക്ക് കാണാം. ഏട്ടനോട് കോളേജിൽ പോവാന്ന് പറഞ്ഞാ ഞാൻ ഇറങ്ങിയെ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ? എൻഗേജ്മെന്റേ കഴിഞ്ഞിട്ടുള്ളൂ. നിന്റെ ഏട്ടൻ പോയിട്ട് വേണം, നമുക്ക് ആഘോഷിക്കാം. അയ്യട, കേട്ടാത്തൊന്നും ഇപ്പൊ ആഘോഷങ്ങളൊന്നും നടക്കുന്നില്ലെന്ന്. ഇന്നലെ അച്ഛൻ ഏട്ടനെ പ്രപ്പോസ് ചെയ്തു. ഏ, എന്നിട്ട് റിജക്ട് ചെയ്ത് കാണും. കരഞ്ഞോണ്ടാ റൂമിൽ വന്നെ. കരഞ്ഞോ? എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ ഞാൻ അവര് പറയുന്നത് കേട്ടു. അടുത്ത് വീടൊന്നും ഇല്ലാത്ത നന്നായി, ഇല്ലേ നാട്ടുകാരെ കൊടുത്ത് അറിഞ്ഞേനെ. ഞാൻ അവളോട് ആദ്യേ പറഞ്ഞതാ, അവസാനം ഇതൊക്കെ ഇങ്ങനെ ആവുള്ളൂ, വേണ്ടാത്ത പണിക്ക് പോണ്ടെന്നൊക്കെ. അപ്പൊ അവക്ക് അവളുടെ ഒരു ജതിനേട്ടൻ. എന്നാൽ അവളെങ്ങനെ ഏട്ടനെ സ്വപ്നം കണ്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ചിലപ്പോ എല്ലാവരും നിമിത്തായിരിക്കും, അവർക്ക് പറഞ്ഞു വെച്ചത് അവരെ തന്നെ ആയിരിക്കും. നോക്കാം. അങ്ങനെ അവസാനം നമുക്ക് മാത്രായിട്ട് ഒരു ഡേ കിട്ടി. പക്ഷെ അവരില്ലാഞ്ഞിട്ട് നല്ല ബോറടി. ശരിയാ, അവര് മിണ്ടുണ്ടായിരുന്നല്ലേ? സത്യം, രണ്ടിന്റെ അടി കാണാൻ നല്ല രസമായിരുന്നു. ആ ഉണ്ണിയാഴ്ച അവിടെ എന്താണോ പരിപാടി? 13 പേര്, 13. ഇതുവരെ ടോട്ടൽ ആയിട്ട് എന്നെ ഇഷ്ടാന്ന് പറഞ്ഞവരുടെ എണ്ണ. അതിന് അപ്പൊ ആലോചിച്ചു നോക്ക്, എനിക്ക് എത്ര ഡിമാൻഡ് ഉണ്ടെന്ന്. അങ്ങനെയുള്ള ഞാൻ മൂക്കി പല്ല് മുളച്ച് തന്നെ കെട്ടാന്ന് പറഞ്ഞില്ലേ? ആ കളി മൂക്കി പല്ല് മുളച്ച. ഹലോ, തന്റെ നെഞ്ചടിക്കുന്നത് ഞാൻ കേട്ടു. അപ്പോ മരുഭൂമിയില് മഴ പെയ്ത് തുടങ്ങിയല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇന്നലെ എന്റെ ഫസ്റ്റ് കിസ് ആയിരുന്നു, എന്റെ ആദ്യ ചുംബനം. അനന്തേട്ടന്റെയോ? എന്റെ 100-ാമത്തെ. എനിക്ക് അതാണല്ലോ പണി. അപ്പൊ ഫസ്റ്റ് കിസ് ആയിരുന്നല്ലേ? അപ്പൂന്റെ മനുവേട്ടന്റെ പെങ്ങളായോടാ നിന്നെ ഞാൻ വെറുതെ വിടുന്നേ, ഇല്ലെങ്കിൽ ചുരുട്ടെടുത്ത് വെളിയിൽ കളഞ്ഞേനെ. എങ്ങനെ കഴിഞ്ഞാലും ഞാൻ പോയ പോലെ തിരിച്ചു വരും. അറിയാം, നാണവും മാനവും അടുത്ത് കൂടെ പോയിട്ടില്ലല്ലോ. ആ മാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ. ഒന്നില്ലെങ്കിലും ഇയാളെ പിറന്ന പടി കണ്ട ഒരേ ഒരു പെൺകുട്ടി ഞാനല്ലേ. ആ പരിഗണന തന്നിട്ടെങ്കിലും എന്നെ കെട്ടിക്കൂടെ? ആ അത് തന്നെ എനിക്ക് വേണ്ടത്. മുന്നിൽ ഒരു 5 അക്ഷരം കൂടെ ചേർക്ക് പ്ലീസ്. ഐ ഹേറ്റ് യു. ഓഹോ, അപ്പൊ ഇയാളല്ലേ നേരത്തെ പറഞ്ഞേ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ എന്നൊക്കെ. അത് എന്നാലും നീ എന്താ നേരത്തെ? പെട്ടെന്ന് അപ്പേട്ടം വന്നു, സോ കോളേജിൽ പോയില്ല. അത് നന്നായി, ഇല്ലെങ്കിൽ ഇതിന്റെ അടുത്ത് ഞാൻ പെട്ടുപോയാ.
അനന്തേട്ട, അപ്പൊ നിങ്ങള് പോകുന്നതിന് മുമ്പ് എന്താ പരിപാടി? എല്ലാവർക്കും കൂടെ ഇവിടെ കൂടാം. അയ്യേ, ബോറ് പരിപാടി. നമുക്ക് അല്ല ട്രിപ്പും പോവാം. അതെ, എങ്ങോട്ട്? അധികം സമയമില്ലല്ലോ, സോ പെട്ടെന്ന് പോയി ഒരു രണ്ടു മൂന്ന് ദിവസം നിന്നിട്ട് വരാൻ പറ്റുന്നത് നോക്കാം. ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. എല്ലാരെയും കൂട്ടണം. സാറേനെയും റോഷനെയും കിച്ചേട്ടനെയും. അവൻ വേണ്ട. വേണം, എല്ലാരെയും കൂട്ടണം. ശരി, എല്ലാവരെയും കൂട്ടാം. എല്ലാവരെയും. ഹാക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടി. മമ്മി സമ്മതിച്ചടി, ഒരു വിധത്തിൽ ഒപ്പിച്ചു. പക്ഷെ നോക്കിക്കോ, 24 മണിക്കൂറും വിളിച്ചോണ്ടിരിക്കും. എന്റെ ഈ ട്രിപ്പ് ഞാനൊരു ഹണിമൂൺ ആക്കും. ഒരു അപേക്ഷയുണ്ട്. ദയവ് ചെയ്ത് നിനക്കില്ലാത്ത തലച്ചോറ് പുകച്ചോരോന്ന് പ്ലാൻ ചെയ്ത് ബാക്കിയുള്ളവൻ അടി വാങ്ങി തരല്ല്. ശ്രമിക്കാം. അപ്പൊ അടി ഉറപ്പായി. 9 പേരും ഇല്ലേ? 9 10. 10? വേറെ ആരാ? സോയ. അപ്പൊ ട്രിപ്പ് യുദ്ധക്കളമാവും. എന്താ, ആർക്കൊരു ഉത്സാഹമില്ലാത്ത? പോവാം. പിന്നെന്താ? ചുമ്മ. ഇവൻ ബൈസെക്ഷൽ ആണോ? പറഞ്ഞ പോലെ ആർക്കും എന്തോ ഒരു ഉഷാറില്ലാത്തേ. വരൂ. നീ സാഡ് ആവല്ലേ? നമുക്ക് വഴി ഉണ്ടാക്കാം. നീ കഴിഞ്ഞിട്ട് മതി സോയ. അതന്നെ. എനിക്ക് മാത്രം ആരുമില്ല. സെയിം പിച്ച്. കിച്ചേട്ടൻ അതില് സങ്കടമൊന്നുമില്ലേ? സങ്കടം വരുമ്പോ ഞാനൊരു സിഗ്മ മെയിൽ സ്റ്റാറ്റസ് ഇടും. അത് കഴിഞ്ഞിട്ടോ ഏതേലും പെമ്പിള്ളേർക്കൊക്കെ മെസ്സേജ് ചെയ്യും. ചിലത് ബ്ലോക്ക് ചെയ്യും, ചിലത് തിരിച്ച് മെസ്സേജ് അയക്കും. എന്നിട്ട് ഏതേലും സെറ്റായോ? കാര്യത്തോടെ എടുക്കുമ്പോ എല്ലാം എന്നെ ആങ്ങളെയാക്കും. കിച്ചേട്ടനും വേണ്ട ഒരു ലൈഫ്. വേണം. എന്നാ സോയാബീൻ ഒന്ന് വളച്ചൂടെ. ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വളയണ്ടേ? അവളെ വളയ്ക്കല്ല, വളച്ചൊടിക്കണം. നീ എന്തിനാ ഈ ശുഷ്കാന്തി കാണിക്കുന്നതെന്ന് എനിക്കറിയാം. മനസ്സിലായല്ലേ? കാളവാല് പോക്കുന്നത് ടാറ്റ തരാനല്ലല്ലോ. എടി, എന്താ? ഇത് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് അല്ലേ? എങ്കി ഇത് തന്നെ നമ്മുടെ ഫസ്റ്റ് നൈറ്റും ആക്കിയാലോ. നീ തവർന്നു വന്ന് പാട്ടിടാൻ വന്നതാ? അതിന് ഇത്ര സ്പീഡിൽ വന്നത് എന്തിനാ? നടന്ന് ടൈം കളയണ്ട കാര്യം. ഇവിടെയാണ് നമ്മൾ 3 ദിവസത്തേക്ക് താമസിക്കാൻ പോകുന്നത്. കൊള്ളാം, എനിക്കിഷ്ടായി. മനുവേട്ടനും അനുവും ഒഴികെ ഒരു കപ്പിൾസും ഒന്നിച്ചുറങ്ങുന്നത് അലൗഡ് അല്ല. ഇപ്പോഴേ പറയാം, നമ്മളെ ഉദ്ദേശിച്ച സാറേയും റോഷനും ഉണ്ട്. ഷോ, എന്റെ പ്രതീക്ഷകളെല്ലാം പാച്ചാളികളായല്ലോ. ഞാൻ രക്ഷപ്പെട്ടു. അതെന്താ, അതൊക്കെ ഉണ്ട്, നോക്കിക്കോ. പ്രായത്തില് കുറഞ്ഞ പയ്യന്മാരെ കല്യാണം കഴിക്കുന്നതൊക്കെ ഇപ്പൊ സർവ്വസാധാരണമാണ് ട്ടോ. അതിനൊന്നുമില്ലേ? ഇല്ല. എന്നാ വേണ്ട, അല്ലേലും ഞാൻ സിഗ്മാമയിലാണ്. അവരെ പോലെ നമുക്കും കുക്കൊക്കെ ചെയ്യണ്ടേ? ആർച്ച, നീ അതിരി വിടുന്നുണ്ട് ട്ടോ. ആര് പറഞ്ഞു? ഇതൊക്കെ എന്നെ സംബന്ധിച്ച് അങ്ങേയറ്റം മാന്യതയാണ്. ഞാൻ അതിരി വിടുന്നതിന് മുമ്പ് തന്നെ ഇഷ്ടാന്ന് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അനന്തോ, വരുന്നുണ്ട് പിശാശ്. ആർച്ചൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവോ, എനിക്ക് അനന്തനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? ഇറ്റ്സ് പേഴ്സണൽ. കൊച്ചു കുട്ടികൾ കേൾക്കാൻ പാടില്ല. ഞാൻ അത്ര കുട്ടിയൊന്നുമല്ല, നിങ്ങൾക്ക് നല്ല പ്രായമുള്ളതുകൊണ്ടാ ഞാൻ കുട്ടിയാണെന്ന് തോന്നുന്നത്. ശരി, സമ്മതിച്ചു. മോൾ അപ്പുറത്തോട്ട് ചെല്ല. നീ പോടാ. ഇതുകൊണ്ടൊക്കെ അവള് നിന്റെ പുറകെ നടക്കുന്നത് നിർത്തുന്നാണോ നിന്റെ വിചാരം? നിർത്തിക്കണം, അല്ലെങ്കിൽ അപ്പൊക്കെ എന്ത് വിചാരിക്കും? ഈ 10 ഡിഫറൻസ് എന്നൊക്കെ പറയുമ്പോ. അപ്പൊ ഈ 10 പ്രോബ്ലം, അല്ലാതെ അവളല്ല. രണ്ടും ഇവളെയൊക്കെ കിട്ടുന്നവന്റെ അവസ്ഥ. 24 ഒരു റെസ്റ്റ് ഇല്ലാതെ സംസാരിച്ചോണ്ടിരിക്കും. അതോ
പറയുന്നത് മുഴുവൻ മണ്ടത്തരോ? അതൊക്കെ ഒരു രസമല്ലടാ. കോപ്പാണ്. എങ്ങനെയും ഒന്ന് വേഗം ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ മതിയായിരുന്നു, പിന്നെ ഇവളുടെ അലപ്പ് കേൾക്കണ്ടല്ലോ. നീ നോക്കിക്കോ, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ജാനുവിനെ ആയിരിക്കില്ല, അച്ഛനെ ആയിരിക്കും. അതെ, ഞാൻ നിന്നെ കൊണ്ടുവന്നത് അവൾ എന്റെ പുറകെ നടത്തുന്നത് നിർത്തിക്കാനാ, അല്ലാണ്ട് ഞങ്ങളെ സെറ്റാക്കാനല്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നീ എന്തിനാ ഈ മുഖം വീർപ്പിച്ചിരിക്കുന്നെ? ആ സോയ, ഞാൻ അനന്തേട്ടന്റെ അടുത്ത് പോകുമ്പോഴേക്കും അവളും വരും. ഞാനത് ശ്രദ്ധിച്ചു. ഇങ്ങനെ പോയ ആ സോയനെ ഞാൻ എണ്ണയിൽ വറുത്തു കോരി എടുക്കും. എന്നെയാണോ? അയ്യോ അല്ല, ഇപ്പൊ കഴിക്കാൻ സോയാബീൻ വറുത്തു കോരി എടുക്കാന്ന് പറയുമായിരുന്നു. ഓ ശരി എന്നാ. ഓ ആയിക്കോട്ടെ. ഇതിപ്പോ എവിടുന്നാ വന്നേ? ആർക്കറിയാം? ആവണി പൊന്നുഞ്ഞാലടിക്കാം നിന്നെ ഞാൻ. ശരിക്കും ആട്ടി. എല്ലാരും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു ഡാൻസ് ആയാലോ? എനിക്ക് ആദ്യം മനുവേട്ടന്റെ അനുചേച്ചിയുടെയും കപ്പിൾ ഡാൻസ്. ഇല്ല, ഞാൻ സിഗ്മ മെയിലാ. അയ്യോ, സിഗ്മ മെയിൽസ് കല്യാണം കഴിക്കോ? ആ ചില സിഗ്മകള് കല്യാണവും കഴിക്കും. ഇങ്ങനെ ഒരു മനുഷ്യൻ. വാ പിള്ളേ, നമുക്ക് കളിക്കാം. ഹേയ് സോയ, നന്നായി കളിക്കുന്നുണ്ടല്ലോ. അവളടിപൊളി ഡാൻസറാ. എങ്കി കളിക്ക്. അയ്യോ അത് വേണോ? വേണം വേണം, ചിലരൊക്കെ കാണട്ടെ. നിന്നെ ഉദ്ദേശിച്ച, അതെനിക്ക് മനസ്സിലായി. കണ്ട് പടി, എന്റെ കഴിവ് താൻ കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അവരവരുടെ റൂമിൽ പോക്കോ. എന്ത് വേണം? മാറങ്ങനെ. നീ ഇതെങ്ങോട്ടാ ഇറങ്ങിറങ്ങ? ഞാൻ ഇവിടെ കിടക്കുന്നെ. ഇതെന്താ റൂമാ? വീട്ടിന്ന് വന്നപ്പോ കൊണ്ടുവന്നു തോന്നല്ലോ. ഇയാളല്ലേ പറഞ്ഞേ കപ്പിൾസ് ഒരുമിച്ച് കിടക്കാൻ പാടില്ലാന്ന്. നമ്മൾ കപ്പിൾസ് അല്ലല്ലോ, അപ്പൊ എനിക്ക് ഇവിടെ കിടന്നൂടെ? അയ്യ എന്തൊരു ബുദ്ധി. എല്ലാരും പറയും. കിടക്കണ്ട, മനസ്സിൽ വന്ന ബുദ്ധിന്നായിരിക്കും പറഞ്ഞ. ഇങ്ങനെ പറഞ്ഞോണ്ടോ ഞാൻ തിരിച്ചു പോവില്ല. നിന്നെ ഇവിടെ കിടത്താൻ പറ്റില്ല, അവരൊക്കെ കാണുന്നതിന് പറഞ്ഞപ്പോ പോപ്പോ. ഇല്ല, നിങ്ങള് വലിയ ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ട് ആ സോയനെ വിളിച്ച് റൂമിൽ കയറ്റിയാലോ? അയ്യ ഞാൻ അത്ര കാരണമൊന്നുമല്ല. അപ്പൊ നിങ്ങള് തമ്മിലൊരു കുന്തവും ഇല്ലല്ലേ. നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട, ഇറങ്ങാറുക. നിക്ക് നിക്ക്, എന്നാ എനിക്കൊരു ഐറ്റം കാണിക്കാനുണ്ട്. ഐറ്റോ? സോയാണോ ഞാനാണോ നീ പറയാ. ഓ അതാണോ കാര്യം? ആ അത് തന്നെ. കഴിഞ്ഞില്ല, കുറച്ചുകൂടെ കാണിക്കാനുണ്ട്. എന്റെ പൊന്നു, ഇതിന് പ്രാന്താണോ? നീ ഇനി മാറി നിക്ക്, ഞാൻ കാണട്ടെ. ഞാൻ കണ്ടില്ല അതിന്. വൃത്തികെട്ടവന്മാര്. അയ്യോ നീയൊക്കെ ഇത്രയും ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. അയ്യോ ഇതല്ല, ഇവിടെ വാ കാണിച്ചു തരാം. എന്ത്, ഒരു സിഗ്മ മെയിലിൽ നിന്ന് ക്യാമറ കളിക്കുന്നു? ക്യാമറ? അപ്പൊ ആർച്ചയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പാരമ്പര്യമാണെന്ന് തോന്നി. അയ്യോ അപ്പ കൂട്ടത്തിലല്ലല്ലോ എന്റെ ജാനു. ഓ ഭാഗ്യം, ഈ ഞാനിങ്ങനെ റൂമിൽ പോകും, എന്ത് ധൈര്യത്തിൽ അതിന്റെ കൂടെ കിടക്കും. ചേട്ടനെന്താ ഇവിടെ നിൽക്കുന്നേ? ഞാൻ നിങ്ങളൊക്കെ ഉറങ്ങിയോ നോക്കാൻ. നിങ്ങളെന്താ ഉറങ്ങാത്തെ? ഞങ്ങള് സിഗ്മ മെയിലിന്റെ റൂമിന്ന് സൗണ്ട് കേട്ട് വന്നതാ. എന്നിട്ട് ക്യാമറ കഴിഞ്ഞോ? ആ കഴിഞ്ഞു. എന്നാ പോയി കിടക്ക്. ഓ പോ.
പിന്നെ ഞാൻ നിന്റെ പേക്കൂത്തിന് ഇരുന്ന് കൈയടിക്കണോ? ഞാൻ അതൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്തിനാന്ന് അനന്തേട്ടൻ അറിഞ്ഞൂടെ? അറിയാം, അതോടല്ലേ പ്രോത്സാഹിപ്പിക്കാത്തത്. ആർച്ച, ഞാൻ അവസാനായിട്ട് നിന്നോട് സ്നേഹത്തോടെ പറയാം, ഒന്ന് മനസ്സിലാക്ക്. ഞാൻ നിന്നേക്കാൾ 10 വയസ്സിന് മൂത്തതാണ്. ഞാൻ നിന്നെ എന്റെ പെങ്ങളെ പോലെയാ കണ്ടത്. ഇതൊക്കെയല്ലേ 10 വയസ്സൊന്നും ഒരു വിഷയമല്ല. ഈ 2024 ആരേതൊക്കെ നോക്കുന്നേ? മാത്രല്ല, ഇങ്ങനെയുള്ള ജോഡിക്കിടയിൽ നല്ല കെമിസ്ട്രി അത്രേ. എന്നാരും പറഞ്ഞു? സാറ എന്നാ അവളോട് റോഷനെ കളഞ്ഞിട്ട് പ്രായം കൂടി ആളെ പ്രേമിക്കാൻ പറ. ചേ, അവള് ദയപ്പേരിയല്ല. പിന്നെ പെങ്ങളെ പോലെ കണ്ടോ മുറപ്പെണ്ണായിട്ട്? അപ്പൊ കേട്ടാലോ നിന്നെ ഞാൻ ഇന്ന് ഇന്ന് തന്നെ കേട്ടോ. അയ്യോ, ഒന്ന് പോയി കിടന്നുറങ്ങ പെണ്ണേ. ആ, ഞാൻ ഉറങ്ങാൻ പോവാ. അരുന്നേട്ടൻ ഏത് സൈറ്റിലാ കിടക്കുന്നേ? അയ്യ, നീ അവരുടെ കൂടെ പോയി കിടക്കും. ഇല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല. എനിക്ക് നിന്നെയും വിശ്വാസമല്ല. അതെന്നാ ഞാൻ ഇയാളെ പീഡിപ്പിക്കും. അയ്യ, അത് നീ നിന്റെ മനസ്സിൽ വെച്ചാ മതി. അത്രക്ക് ധൈര്യം ഉണ്ടേ പിന്നെ എന്നെ ഇവിടെ കിടത്തിയ എന്താ? ആർച്ച പ്ലീസ്. നോ, ഉറക്കവും വരുന്നുണ്ട് കൂപ്പ്. ഒന്ന് പോയി കിടക്ക്. ഓക്കെ, താങ്ക് യു. ഏട്ടൻ പറഞ്ഞാ നിങ്ങളെ കൊല്ലും. അതിന് ഞാൻ നിന്നൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ തനിക്കോളാം. എന്റെ ചക്കിടുവാവേ. എന്താ ഏട്ടാ ഇടവാവേ? നമ്മുടെ ആദ്യത്തെ നൈറ്റ് കിസ്. ഷോ, ഓ കം ഓൺ ബേബി. ഓ യാ, അപ്പോഴത്തെ പണി പറ്റിച്ചു. ബ്ലഡി കാണുക, അങ്ങനൊക്കെ മാത്രം പ്രേമിച്ചാ മതിയോ? ബാക്കിയുള്ളവരും പ്രേമിക്കണ്ടേ? നമുക്ക് പോവാം. ഇല്ലെങ്കിൽ ഈ സൗണ്ട് കേട്ട് അനന്തേട്ടൻ വരുമ്പോ നമുക്കും കിട്ടും. അവളെ വിളിച്ച് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞാലോ? ഛേ, ഇങ്ങ് വാ. ഞാൻ പോവാ. പോണ പട്ടി, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്താടാ, നീ ഇന്നലെ ഉറങ്ങിയില്ലേ? ഇന്നലെ ചിലരുടെ കൂർക്കമ്മലി കാരണം ഉറങ്ങാൻ പറ്റിയില്ല. ആര്? കിച്ചോ? അല്ല, വേറെ ചിലർ. മിണ്ടാതിരിക്കട പട്ടി. നല്ല കൂർക്കം വലിച്ച്. കൂടുതൽ തിരിച്ചും മറിച്ചും നോക്കണ്ട, അത് സ്വർണം കൊണ്ടുള്ളതൊന്നും അല്ല. മിണ്ടായിരിക്കണ പട്ടി അനന്തായിട്ടാ നോക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇതുപോലെ കൂർക്കം വലിച്ചായിരുന്നു അനന്തേട്ടാ. പറയും പോലെ അച്ചു ഇന്നലെ എവിടെയാ കിടന്നെ? ശരിയാ, ഞാൻ വെളുപ്പിന് എണീറ്റപ്പോ അച്ചു ബെഡിലില്ല. ഏട്ടാ, ഏയ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല. പറയാനും കേട്ടാ, ഞാൻ കൂർക്കം വലിച്ചോ? ഞാൻ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് കണ്ടിട്ടെങ്കിലും നിനക്ക് മിണ്ടാതിരുന്നോണ്ടോടി വിശ്വാസേ.